ചെങ്കരപ്പന് മുഖപുര വേണ്ട. കാട്ടുകള്ളൻ, ചന്ദനക്കള്ളൻ, ആനവേട്ടക്കാരൻ, കൊലയാളി എന്നിങ്ങനെ ഏറെയുണ്ട് വിശേഷണങ്ങൾ. തമിഴ്നാട്, കേരളം, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിൽ വിഹരിച്ച് ചന്ദനവും ആനക്കൊമ്പും മറ്റും കവർച്ച ചെയ്തിരുന്ന കുപ്രസിദ്ധ കൊള്ളക്കാരനായിരുന്നു വീരപ്പൻ, അഥവാ കുസു മുനുസ്വാമി വീരപ്പൻ. സത്യമംഗലം വനത്തിനുള്ളിലിരുന്ന് വീരപ്പൻ മീശ പിരിച്ചാൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും നേതാക്കൾക്കും പോലീസുകാർക്കുമൊക്കെ നെഞ്ചിടിപ്പ് കൂടുമായിരുന്നു. ബിൽഗിരി രംഗന ബേട്ട, മാലേ മഹദേശ്വര ബേട്ട എന്നീ മലകൾ, സത്യമംഗലം, ഗുണ്ടിയാൽ വനങ്ങൾ എന്നിവയായിരുന്നു വീരപ്പന്റെ പ്രധാന വിഹര രംഗങ്ങൾ. മേട്ടൂരിലെ വനത്തിൽ വെറുമൊരു മരം വെട്ടുകാരനായി ആരംഭിച്ച വീരപ്പന്റെ ജീവിതം ആനക്കൊമ്പു വേട്ടയും പിന്നീട് ചന്ദനത്തടി മോഷണവുമായി വളർന്ന് പടർന്ന് പന്തലിക്കുകയായിരുന്നു. മുനിസ്വാമി വീരപ്പൻ എന്ന ബാലൻ ആനവേട്ടക്കാരനാവുന്നത് 14 വയസ്സിലാണ്. 1955 11-12 വയസ്സിൽ തന്നെ ദാരിദ്ര്യത്തിലായിരുന്ന വീരപ്പൻ ചില്ലറ മോഷണങ്ങളും പിടിച്ചുപറിയും നടത്തി തുടങ്ങിയിരുന്നു. കൊമ്പനെ വെടിവെച്ചിട്ട് കൊമ്പ് വിറ്റപ്പോൾ അന്ന് കിട്ടിയത് വെറും 60 രൂപയായിരുന്നു. ഏതാണ്ട് 10 കൊല്ലം മരം വെട്ടും ആനവേട്ടയും ചെറിയ മോഷണവുമായി കഴിഞ്ഞു. 1965 ആദ്യമായി പിടിയിലാകുന്നത്. പിന്നീട് കുറേ കാലം മോഷണവും ആനവേട്ടയും ആയി വീരപ്പൻ കാട്ടിൽ കഴിഞ്ഞു. 36 വയസ്സിലാണ് വീരപ്പൻ ഒരു കൊള്ള സംഘത്തിൻ്റെ നേതാവായി മാറുന്നത്. 1980 ആയുധങ്ങളും അനുയായികളും ഉന്നതരുടെ സഹായവും സ്വാധീനവുമുള്ള വലിയൊരു കൊള്ള സംഘത്തിൻ്റെ തലവനായി. 40 വയസ്സിൽ വീരപ്പൻ ചുവടു മാറ്റി ചവിട്ടി. ആനവേട്ടയ്ക്ക് പകരം മനുഷ്യവേട്ടയിൽ വീരപ്പൻ ആനന്ദം കണ്ടെത്തി. കർണാടകത്തിലെ 4 വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വീരപ്പൻ വകവരുത്തി. ഇതോടെ വീരപ്പൻ വേട്ട ഊർജിതമായി. 1986 വീണ്ടും ഒരിക്കൽ വീരപ്പൻ അറസ്റ്റിലായി. 1990 കർണാടക തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി വീരപ്പനെ പിടികൂടുന്നതിന് പ്രത്യേക ദൗത്യസേനയ്ക്ക് രൂപം കൊടുത്തത്. 11 കോടിയോളം രൂപ വീരപ്പനെ പിടികൂടാനും ദൗത്യസേനയ്ക്ക് വേണ്ടി മാത്രം ഓരോ മാസവും ചെലവഴിക്കപ്പെട്ടു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നരവേട്ടയായിരുന്നു വീരപ്പന് വേണ്ടി ഭരണകൂടം നടത്തിയത്. അതിർത്തി ഗ്രാമങ്ങളിൽ ക്യാമ്പ് ഓഫീസുകൾ തുറന്നിട്ടും ഗ്രാമങ്ങൾക്ക് നേരെ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടിട്ടും ഗ്രാമീണർ തങ്ങളുടെ നേതാവിന് ഒറ്റിക്കൊടുക്കാൻ തയ്യാറായില്ല. അതിർത്തി ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവരായിരുന്നു എന്നും വീരപ്പന്റെ ശക്തി. ഒരു സമയത്ത് 100 കണക്കിന് അംഗങ്ങളുള്ള ഒരു ചെറിയ സൈന്യം തന്നെ വീരപ്പന് സ്വന്തമായി ഉണ്ടായിരുന്നു. ഏകദേശം 124 വ്യക്തികളെ വീരപ്പൻ കൊലപ്പെടുത്തി എന്ന് വിശ്വസിക്കുന്നു. ഇവരിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ഇതിനു പിന്നാലെ 200 ആനകളെ കൊന്ന് ആനക്കൊമ്പ് ഊരിയതിനും 2,60,00,000 വില വരുന്ന ആനക്കൊമ്പ് അനധികൃതമായി കടത്തിയതിനും 10,000 ടൺ ചന്ദനത്തടി മുറിച്ചു കടത്തിയതിനും വീരപ്പന്റെ പേരിൽ കേസുകൾ നിലനിന്നു. വീരപ്പനെ പിടികൂടാൻ 10 വർഷത്തെ കാലയളവിൽ സർക്കാർ ഏകദേശം 200 കോടി രൂപ ചിലവഴിച്ചു. കന്നഡ ചലച്ചിത്ര നടനായ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയാണ് 2 ജൂലൈ 30 വീരപ്പൻ നാടിളക്കിയത്. 100 ദിവസത്തിന് ശേഷമാണ് വീരപ്പൻ രാജ്കുമാറിനെ വിട്ടയച്ചത്. 100 കോടി രൂപ മോചനദ്രവ്യം വാങ്ങിയ ശേഷമാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചതെന്ന് പുറത്തു പ്രചരിപ്പിച്ചിട്ടുള്ള കഥകൾ. 20 വർഷത്തോളം പിടികിട്ടാ പുള്ളിയായി തുടർന്ന വീരപ്പൻ പോലീസ് വെടിയേറ്റ് 2004 കൊല്ലപ്പെട്ടു. 2004 ഒക്ടോബർ 18 വീരപ്പനെ സത്യമംഗലം കാട്ടിനടുത്തുള്ള പ്രദേശത്ത് തമിഴ്നാട് ദൗത്യസേന വെടിവെച്ചു കൊന്നത്. 3 ദശകത്തിലേറെ ദക്ഷിണേന്ത്യയിലെ കാടുകളെ വിറപ്പിച്ച വീരപ്പൻ യുഗത്തിന്റെ അവസാനമായിരുന്നു അത്. സംഘത്തിലെ ഭൂരിഭാഗം പേരും ദൗത്യസേനയുടെ പിടിയിലായതും പലവിധ രോഗങ്ങളാൽ വീരപ്പൻ വലഞ്ഞതും അവസാന കാലത്ത് വീരപ്പനെ ഒറ്റപ്പെടുത്തി. കർണാടക മുൻ മുഖ്യമന്ത്രി എസ് നാഗപ്പ വീരപ്പന്റെ കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് വീരപ്പനെ എങ്ങനെയും പിടികൂടാനുള്ള കർണാടക തമിഴ്നാട് ദൗത്യസേനകൾ. എന്നാൽ വീരപ്പന്റെ മരണം സംഭവിച്ച അഭ്യൂഹങ്ങൾ അവസാനിച്ചതേയില്ല. വീരപ്പൻ ആത്മഹത്യ ചെയ്തതാണെന്നും സേന ചതിവിൽ കൊലപ്പെടുത്തിയതാണെന്നുമൊക്കെയായി വാദങ്ങൾ. സത്യവും നീതിയും കാത്തു സൂക്ഷിച്ചിരുന്ന വീരപ്പന് ഒരു ധർമ്മയുദ്ധത്തിലൂടെ വേണമായിരുന്നത്ര കീഴ്പ്പെടുത്താൻ. തന്റെ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്നതാണെന്നാരോപിച്ച് പരാതി നൽകിയിരുന്നു ഭാര്യ. Trusted tradition of 155 years, Chemanur International Jewelers.